നരേന്ദ്രമോദി വരച്ച വരയിലാണ് ഇപ്പോൾ പിണറായി വിജയൻ നിൽക്കുന്നത്. പിന്നെ ഇതെന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് ഇതുവരെ പ്രധാനമന്ത്രി പറയുന്നില്ലല്ലോ. എന്താണ് കാര്യമെന്ന് പറയുന്നില്ല, ഇതുവരെ ഒരു പേപ്പർ പോലും ഇല്ല. കോൺഗ്രസിന് ഒരു വ്യക്തതക്കുറവുമില്ല, വ്യക്തമായ ഞങ്ങളിതിനെതിരാണ്, യു സി സിക്ക് എതിരാണ്, പണ്ട് മുതലേ ഉള്ള നിലപാടതാണ്, അതിൽ ഒരു വ്യത്യാസവുമില്ല. പിന്നെ ഒരു കാര്യം മനസ്സിലാക്കണം, ഇത് ഹിന്ദു മുസ്ലിം ഇഷ്യൂ അല്ല, അങ്ങനെ ആക്കാനാണ് ബി ജെ പി ശ്രമിക്കുന്നത്, അത് അങ്ങനെ ആക്കാനാണ് സി പി എം ശ്രമിക്കുന്നത്. ഇത് ഹിന്ദുക്കളുടെ ഇടയിലുമുള്ള ആദിവാസി സമൂഹമുണ്ട്, സിഖ് സമുദായമുണ്ട്, അവർക്കൊക്കെ ഇതിൽ എതിർപ്പുള്ള കാര്യമാണ്. ഇതെങ്ങനെയാണ് ഹിന്ദു മുസ്ലിം പ്രശ്നമായി മാറുന്നത്? അപ്പം നരേന്ദ്രമോദി വരച്ച വരയിലാണ് ഇപ്പോൾ പിണറായി വിജയൻ നിൽക്കുന്നത്. ആ വരയിൽ നിന്ന് തന്നെയാണ് അദ്ദേഹം പോയിക്കൊണ്ടിരിക്കുന്നത്, അതാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അവിടെയാണ് ജനങ്ങൾ വസ്തുതകൾ തിരിച്ചറിയേണ്ടത്. ഇത് ഹിന്ദു മുസ്ലിം ഇഷ്യൂ അല്ല, ഇത് വർഗീയ ഇഷ്യൂ അല്ല, ഇത് കേരളത്തിൻ്റെ ഇന്ത്യയുടെ വൈവിധ്യത്തെയും ബഹുസ്വരതയെയും തകർക്കുന്ന നിലപാടാണ്. ഇതുകൊണ്ടാണ് കോൺഗ്രസ് ഇതിനോട് യോജിക്കാത്തത്. അതിനുള്ള സമയമായിട്ടില്ല. യു സി സിക്ക് പൂർണ്ണമായ ഒരു എതിർപ്പ് പറഞ്ഞില്ല, കരട് വന്നതിന് ശേഷം തീരുമാനമെടുക്കുമെന്നാണ് പല കോൺഗ്രസ്. അല്ല, അതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇത് പ്രധാനമന്ത്രിയുടെ ഒരു പ്രസ്താവനയല്ലാതെ ഇത് സംബന്ധിച്ച് മറ്റൊരു വ്യക്തതയില്ല. അത് പറയുന്നതിന് എന്താ തെറ്റ്? പക്ഷേ ഫണ്ടമെൻ്റലായി നമ്മളിതിനെതിരാണ്. കോൺഗ്രസ് ഏത് കാലത്തും ആ നിലപാടാണ് സ്വീകരിച്ചിട്ടുള്ളത്. കാരണം രാജ്യത്തിൻ്റെ ബഹുസ്വരതയെയും ഐക്യത്തെയും യോജിപ്പിനെയും ഒക്കെ തകർക്കാൻ ഇത് തകർക്കുമെന്നുള്ളത് കൊണ്ടാണ് ഞങ്ങളതിനെ എതിർത്തിട്ടുള്ളത്. അത് ഭരണഘടനാ നിർമ്മാണ സമിതി മുതൽ കോൺഗ്രസ് എടുത്ത നിലപാട് അത് തന്നെയാണ്. അതിലൊന്നും ഒരു വെള്ളം ചേർക്കുന്ന പ്രശ്നമേ ഇതിനകത്തില്ല. പിന്നെ ഇതെന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് ഇതുവരെ പ്രധാനമന്ത്രി പറയുന്നില്ലല്ലോ. എന്താണ് കാര്യമെന്ന് പറയുന്നില്ല, ഇതുവരെ ഒരു പേപ്പർ പോലും ഇല്ല. ഇല്ലാതെ ഇങ്ങനെ എങ്ങനെയാണ് സംസാരിക്കുന്നത്? അതാണ് വ്യക്തമായിട്ടുള്ളത്. നിലപാട് പറയുന്നതിന് കോൺഗ്രസ് മെല്ലെപ്പോക്ക്, ഒരു മെല്ലെപ്പോക്കുമില്ല, ഒരു മെല്ലെപ്പോക്കുമില്ല. കോൺഗ്രസിൻ്റെ പ്രഖ്യാപിതമായ നിലപാടുകൾ എത്രയോ പതിറ്റാണ്ടുകളായിട്ടുള്ളതാണ്, പുതുതായിട്ടൊരു കാര്യമല്ലല്ലോ. അപ്പോൾ ആ നിലപാടിൽ നിന്ന് ഞങ്ങൾ മാറിയിട്ടില്ല. ഇവിടെ മാറിയത് സി പി എം ആണ്. ഇ എം എസിൻ്റെയും നയനാരുടെയും ഒക്കെ അഭിപ്രായങ്ങൾ, ഘടകവിരുദ്ധമായ നിലപാടുകൾ സ്വീകരിക്കുമ്പോൾ ഒന്നുകിൽ ഞങ്ങൾ അത് തള്ളി പറയുന്നു എന്ന് പറയാനുള്ള രാഷ്ട്രീയ മര്യാദയെങ്കിലും കാണിക്കണമായിരുന്നു. അതുപോലും കാണിക്കാതെ ഇപ്പോൾ എല്ലാവരെയും മാടി മാടി എം വി ഗോവിന്ദൻ ഇപ്പോൾ എല്ലാവരും വിളിച്ചുകൊണ്ടിരിക്കുകയാണ് ഇങ്ങനെ എല്ലാ ദിവസവും. ഞങ്ങൾ ലീഗ് വന്നില്ലേ, ഇനി ക്ഷണിക്കുമെന്നാണ് പറയുന്നത്. അപ്പോൾ അത്തരം ഒരു പാപരത്വത്തിലാണ് ഇപ്പം സി പി എം നിൽക്കുന്നത് എന്ന് മനസ്സിലാക്കണം.